എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു പാലക്കാടൻ ടേസ്റ്റ് ആൻഡ് ട്രാവൽ. ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് മാർമല അരുവി കാണിക്കാനാണ്. മാർമല അരുവി എന്ന് പറയുന്നത് പാലായിൽ നിന്നും ഇരാറ്റുപേട്ട വഴി തീക്കോയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്. തീക്കോയിൽ നിന്ന് ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ കാണാം മാർമല അരുവി എന്നൊരു ബോർഡ് കാണാം. അപ്പം അവിടെയാണ് നമ്മൾ പോകുന്നത് ഇന്ന്. അതാ നമുക്ക് അതിൻ്റെ ദൂര ദൃശ്യം കാണാം. ആ കാണുന്നതാണ് മാർമല അരുവി. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ തീക്കോയിൽ നിന്ന് കുറച്ച് ഒരു 5 കിലോമീറ്ററോളം ഉണ്ട് നമ്മൾ മാർമലയ്ക്ക് വരുന്നത്. എസ്റ്റേറ്റ് റോഡിൽ കൂടിയാണ് വരുന്നത്. ഇവിടം വരെ വണ്ടി എത്തത്തുള്ളൂ. ഇനി നമുക്ക് കുറച്ച് നടന്നു പോകാനുണ്ട്. അപ്പം നല്ല കൈതത്തോട്ടത്തിനിടയ്ക്കൂടെ ആണ് നടന്നു പോകുന്നത്. ആ കാണുന്നതാണ് നമ്മുടെ മാർമല വെള്ളച്ചാട്ടം. അതിന് കാട്ടുവഴിയാണ് കേട്ടോ. അടിപൊളി വഴിയാണ്. സൂക്ഷിച്ച് വരണം. മഴ പെയ്ത് തെറ്റിക്കിടക്കുകയാണെങ്കിൽ വളരെ സൂക്ഷിക്കണം. മൊത്തം പാറയാണ്. പാറക്കെട്ടൊക്കെ കൂടി തന്നെ വേണം വരാൻ. നടപ്പാത എന്ന് പറയാൻ ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. ഇതാണ് നമുക്ക് കാണാം. നമ്മൾ അടുത്തെത്തി. അടിപൊളി വ്യൂ ആണ്. അടിപൊളി വ്യൂ. മുഖത്തേക്കൊക്കെ നല്ല വെള്ളം തെറിക്കുന്നുണ്ട്. സൂപ്പർ ഫീൽ. അടിപൊളി. അപ്പോൾ ഈ മാർമല അരുവിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ വരുന്നവർ കുട്ടികളെ കൊണ്ടൊക്കെ വരുമ്പം സൂക്ഷിക്കണം. കാരണം മഴക്കാലത്ത് വരുമ്പോൾ ഇവിടെ ഈ പാർക്കല്ലേ കൂടെയൊക്കെ നമ്മൾ നടന്ന് കയറി വേണം പോകാൻ. നല്ല തെറ്റലുണ്ടാവും. സൂക്ഷിക്കണം. അതുപോലെ തന്നെ മഴക്കാലത്ത് തന്നെ വന്ന് കണ്ടാലേ ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ഭംഗി ഉണ്ടാവുള്ളൂ. വേനൽക്കാലത്തെല്ലാം മറ്റു വരണ്ടായിരിക്കും കിടക്കുക. അപ്പം എല്ലാവരും ഇവിടെ ഒന്ന് കാണുക. ഇവിടെ അടുത്തുള്ളവരും ദൂരെയുള്ളവരും വന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ
ഇനി വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.